ഇത്തവണത്തെ പൊങ്കാല കുറച്ച് മാനസികമായിട്ട് വിഷമമുള്ളൊരു പൊങ്കാല. എന്നും പറഞ്ഞാൽ അമ്മയ്ക്ക് നേദിക്കുന്നതിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. അമ്മയ്ക്ക് സർവ്വ എന്താ പറയുക, എല്ലാ നിറവോടുകൂടിയാണ് എന്നാൽ കഴിയുന്ന പോലെ ഞാൻ അമ്മയ്ക്ക് പൊങ്കാല നേദിച്ചത്. പക്ഷേ ആ ഒരു വിഷമം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടിനൊരു ദുരിതം വന്നില്ലേ, അതിനെ ബേസ് ചെയ്ത് പറയുവാണെങ്കിൽ ശരിക്കും ഞാൻ ഇന്ന് പൊങ്കാല ഇട്ടപ്പോൾ തന്നെ അമ്മയോട് പ്രാർത്ഥിച്ചതാ, അമ്മ നമുക്ക് ശരിക്കും അമ്മയ്ക്ക് വേണ്ടി പൊങ്കാല ഇടാൻ വേണ്ടി ഞങ്ങൾ സ്ത്രീകൾ ഇറങ്ങുമ്പോൾ ഒരു സന്തോഷവും എന്താ പറയുക ഒരു നിറവ് സംതൃപ്തിയൊക്കെ ഉണ്ടായിരുന്നു. അത് പക്ഷേ ഈ കൊല്ലം ഞങ്ങളിലുണ്ടായില്ല. അത് അമ്മ അടുത്ത കൊല്ലം ഈ ഒരു എന്താ പറയുക ഈ ശൂന്യത ഇല്ലാതാക്കി അമ്മ ശരിക്കും ആ നിറവും സന്തോഷവും ഒരു ഉത്സവ പ്രതീതി തിരിച്ച് അമ്മ കൊണ്ടുവരണേന്ന് പറഞ്ഞിട്ടാണ് ഇപ്രാവശ്യം പൊങ്കാല ഇട്ടത് തന്നെ. അതുകൊണ്ട് ആ ഒരു എന്താ പറയുക ശൂന്യത ഇപ്രാവശ്യം നല്ലോണം എന്നെ എന്നല്ല, എനിക്ക് തോന്നുന്നു പൊങ്കാല ഇടാൻ പോകുന്ന എല്ലാ സ്ത്രീകളെയും അത് ബാധിച്ചിട്ടുണ്ടാവണം. ഈ ഒരുപാട് ആൾക്കാർ ജനലക്ഷങ്ങൾ ഇവിടെ എത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്, റെക്കോർഡിലൊക്കെ കയറിയ ഒരു ഫെസ്റ്റിവൽ ആണ്. ഈ വർഷം ഇങ്ങനെ ആയി പോയതിൽ ഒരു സങ്കടം ഫീൽ ചെയ്യുന്നു. ഇത് എനിക്ക് മാത്രമായിരിക്കില്ലല്ലോ, എന്നാൽ സത്യം പറഞ്ഞാൽ പൊങ്കാല ഇടുന്ന എല്ലാ സ്ത്രീകൾക്കും അത് മനസ്സുകൊണ്ട് ശരിക്കും ഒരു വേദന തന്നെയാണ്. പക്ഷേ ഇപ്രാവശ്യം വേറൊരു വശം നമ്മൾ ചിന്തിക്കുകയാണെങ്കിലുണ്ടല്ലോ, നമ്മളെല്ലാവരും അമ്മയെ തേടി അങ്ങോട്ടല്ലേ പോകുന്നത്. ഇപ്രാവശ്യം നോക്കൂ, അമ്മ നമ്മളുടെ അടുത്ത് തന്നെ പറഞ്ഞിരിക്കുക നിങ്ങൾ വീട്ടിലിട്ടോളൂ ഞാൻ വന്നോളാം. അപ്പോൾ അതെന്തൊരു നിറവാ നോക്കൂ, അത് തന്നെ അമ്മയുടെ ഒരു സ്നേഹവും കാരുണ്യവും തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ. നിങ്ങൾ വീട്ടിലിട്ടോളൂ എന്ന് പറയണമെങ്കിൽ ഒരാൾ അത് പറയുകയും നമ്മളെല്ലാവരും അനുസരിക്കുകയും ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് മനസ്സിലാക്കിക്കൂടെ അമ്മ നമ്മളെ കാണാം വീട്ടിൽ വരുന്നുള്ളത് ഉറപ്പാണ്. അതും ഒരു സമാധാനമുണ്ട്. പക്ഷേ എന്താ പറയുക, സ്ത്രീ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു സന്തോഷിക്കുന്നതും അവർ വീടിനെ മറന്ന് അമ്മ ഉത്സവ പറമ്പ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ദിവസം ഇതാണ്. അതുകൊണ്ട് അതിനകത്ത് ഒരു വിഷമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സർവ്വസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ സ്വാതന്ത്ര്യം ഇല്ലാന്നല്ല, പക്ഷേ ഈ ഒരു അറ്റ്മോസ്ഫിയർ വേറൊരെന്നാണ്, അത് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഉത്സവ പറമ്പിൽ അവിടെ വേറെ ഒന്നും പേടിക്കാനില്ല, എല്ലാ സ്ത്രീകളല്ലേ, അവരെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ നടക്കുന്ന കാണുമ്പോഴും എന്നാ പറയുക കൊല്ലത്തിൽ ഒരിക്കൽ കൂടുന്ന കൂട്ടുകാരികളുണ്ട്. ഈ പറഞ്ഞ പോലെ ഞാൻ ചെന്ന് പൊങ്കാല ഇടുന്ന സമയത്ത് പോലും വർഷത്തിൽ ഒരിക്കൽ ഞങ്ങൾ തമ്മിൽ കാണുന്നവരുണ്ട്. എന്നുണ്ട് വിശേഷം, ഒന്നൊരു കൊല്ലത്തെ വിശേഷം ഞങ്ങൾ പറഞ്ഞാൽ തീരുകയില്ല, അതുപോലെ വിശേഷം. എന്നാലും ദുഃഖമില്ല അടുത്ത കൊല്ലം കാണാമെന്ന് പറഞ്ഞ് പോകുന്നവരുണ്ട്. പിന്നെ എന്നാ കുറേ കുട്ടികൾ അവരുടെ യൂത്ത് അവരുമായിട്ട് സംസാരം, ഇതൊക്കെ ഒരു വേറൊരു അറ്റ്മോസ്ഫിയർ. അതില്ലാതെ പോയതിൻ്റെ ഒരു ദുഃഖം മാത്രമേ ഉള്ളൂ. എത്ര വർഷമായിട്ട് ചേച്ചി പൊങ്കാല ഇടുന്നുണ്ടോ? ഇപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 24 വർഷമായി. ഒരു 4-5 പ്രാവശ്യമേ മാറിപ്പോയിട്ടുള്ളൂ ഇടാൻ പറ്റാതെ പോയത്, ബാക്കി അമ്മയുടെ കൃപ കൊണ്ട് ഇടാൻ പറ്റിയിട്ടുണ്ട്. എന്താണ് ഒരു ഒരു നല്ലൊരു ഓർമ്മയായിട്ട് ഇപ്പോഴും മനസ്സിലുണ്ടാകുന്ന ഒരു പൊങ്കാലക്കാരൻ എന്താണ്? ഇതുവരെ അമ്മ തന്നതെല്ലാം നല്ലത് തന്നെയാണ്, ഇനി ഇതിലും നല്ലത് അമ്മ തരട്ടെ. അതായത് അങ്ങനെ ഓർമ്മ എന്ന് പറയാനില്ല, പക്ഷെ ആദ്യമായിട്ട് പൊങ്കാല ഇട്ടപ്പോൾ അതെ ഓരോ പ്രാവശ്യം ഓരോ അനുഭവങ്ങളാണ്. ഇനിയും നല്ലത് അമ്മ തരാനുള്ള ഒരു കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ആദ്യമായിട്ട് ഇട്ടപ്പോൾ ഒരു കൗതുകം ഉണ്ടായിരുന്നു, ആ ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് എന്നുള്ളത്. പക്ഷേ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ മൺറാട് പള്ളിയിൽ അറിയാമല്ലോ പാച്ചോറ് വയ്ക്കുക എന്നുള്ളൊരു ഇതുണ്ട് ചടങ്ങ്. അതിൻ്റെ ഇത് പൊങ്കാല അതിനും ഒരു ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ ചേരുവകൾ തമ്മിൽ, അതേ ഉള്ളൂ വ്യത്യാസം എന്ന് പറയാൻ. പക്ഷേ ഞാൻ തന്നെ ആദ്യമായിട്ടൊരു പൊങ്കാല ഇട്ടതിൻ്റെ ഒരു കൗതുകം ആദ്യത്തെ പ്രാവശ്യം ഉണ്ടായിരുന്നു. സ്വപ്നങ്ങളൊക്കെ എന്താണ്? ഒന്നുമില്ല, ദേവി അനുഗ്രഹിച്ച് ആയുസ്സും ആരോഗ്യവും തരിക, കുഞ്ഞുങ്ങളൊക്കെ നന്നായി വരിക, തിരിച്ച് നമ്മുടെ നാട് സന്തോഷവും സംതൃപ്തിയായിട്ട് നടക്കട്ടെ, അത്രേ ഉള്ളൂ. വലിയ വലിയ ആഗ്രഹമൊന്നുമില്ല. അയ്യോ ഞാൻ ഇതൊന്നും എല്ലാ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ദുരിതം ഒന്ന് മാറണം, അത്രേ ഉള്ളൂ. നമ്മുടെ ഒറ്റക്ക് വേറെ ഒന്നുമില്ല. സ്വാതന്ത്ര്യം നമ്മളിപ്പോൾ ഇതുവരെ നമ്മൾ ജനിച്ചതിന് ഇതുവരെയായിട്ട് നമ്മളെ ആരും വീട്ടിനകത്ത് ഇരുത്തിയിട്ടില്ല. അച്ഛനും അമ്മയും ആണ് ആക്ച്വലി ആ കുറച്ച്, എന്നിട്ടും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വീടിനകത്ത് പൂട്ടിയിട്ടിരുന്നില്ലേ ഒരു 2 മാസം നമ്മൾ വെളിയിലെ പോലും ഇറക്കാതെ, അതൊരു ഭീകര ദുരിതമല്ലേ? നമ്മുടെ ആലോചിച്ച് നോക്കൂ, എല്ലാവരും വീടിനകത്തായിപ്പോയി, ഒരു സ്വാതന്ത്ര്യമില്ല. അപ്പോഴാണ് മനസ്സിലായത് ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു വേദന നമുക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇപ്പോഴും നമ്മൾ ഇപ്പോഴും നമുക്ക് റെസ്ട്രിക്ഷൻസാണ്, മൂക്ക് അമർത്താതെ മാസ്ക് വയ്ക്കാതെ അതെല്ലാം നമ്മൾ വിലങ്ങട് ചെയ്യുന്ന പോലെ അങ്ങനെ നമ്മളെ കൺട്രോൾ ചെയ്യിപ്പിക്കുകയല്ലേ? അതെല്ലാം വിട്ട് ഫുൾ സ്വാതന്ത്ര്യം കിട്ടണമെന്നാണ് എൻ്റെ പ്രാർത്ഥന, എത്രയും വേഗം.
ഈ തിരക്കേറിയ സാറിനെ പോലുള്ളവർക്ക് വീട്ടുകാരോട്ട് കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം കിട്ടിയായി. നമ്മുടെ എല്ലാ ആർട്ടിസ്റ്റുകളോട് ചോദിക്കുമ്പോൾ അവരെല്ലാവരും പറയുന്ന ഇതാണ്, ആകെ ഉള്ളൊരു അസ്വസ്ഥതയാണ്, ഫാമിലിയോടൊപ്പം കുറച്ച് സമയം, അധികം സമയം ഇല്ല. നമ്മൾ ഞാൻ എന്നെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഓരോ ഷൂട്ട് കഴിയുമ്പോൾ ഓരോ ഫിലിം റിലീസ് ചെയ്യുമ്പോഴും പിന്നെ ഞാൻ റെസ്റ്റ് കുറേ ദിവസം ഉണ്ടായിട്ടേ ഞാൻ അടുത്ത ഫിലിമിലോട്ട് പോകത്തുള്ളൂ. അല്ലെ, കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ എപ്പോഴും. കടുവ നാടകം ഞാൻ ഈ വർഷം തന്നെ ഇറങ്ങും. ഈ അസുഖങ്ങളെല്ലാം മാറിയിട്ടാണ് ഞാൻ സുഖമായിട്ടൊന്ന്. അത് തുടങ്ങിക്കഴിഞ്ഞു, എല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ഈ അടുത്ത മാസം, അടുത്ത മാസം ലാസ്റ്റ് കാട് കയറാൻ പോവാണ്. കടുവ കടുവ കാടിനകത്തല്ലേ. മുണ്ടക്കയം, ഇത് കുമളി, കോട്ടയം, ട്രിവാൻഡ്രം. ആ ഒരു മാസ് അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇത് അതല്ല, ഒരു പ്ലാന്റിൻ്റെ കഥയല്ലേ, കാട്ടിലോട്ട് കയറിയല്ലേ ഞങ്ങൾ. ഓക്കെ, താങ്ക് യു സോ മച്ച്. റൈറ്റ്, താങ്ക് യു.